ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ നിങ്ങളെ സ്വന്തം വിനീഷ്. ഇന്നൊരു പുതിയൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ പലരുടെയും വീട്ടിൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ വാഷിംഗ് മെഷീൻ ഓവർ സൗണ്ട് അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ അത് ആരെടുത്ത് പറയണം, അതിപ്പോൾ മെഷീൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണോ എന്നുള്ളതൊക്കെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അതേപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് അമർത്തി എനേബിൾ ചെയ്യുള്ളൂ. കാരണം നമ്മളെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇതിൽ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ടെക്നിക്കൽ വീഡിയോ ഇടുന്നുണ്ട്, അതേപോലെ കുക്കിംഗ് വീഡിയോ ഉണ്ട്, ട്രാവലിംഗ് വീഡിയോ ഉണ്ട്, എല്ലാം കൂടെ കൂടിയിട്ടുള്ള നമ്മളെ ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ് നമ്മളിത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. കം ഓൺ ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ അഴിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഈ കാണുന്നതാണ് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുകയാണ് ഓൾറെഡി. അപ്പോൾ ഇതിൻ്റെ ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ഇതാണ് ഫ്രണ്ട് ലോഡ് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുന്ന. ഇതൊരു മെയിനായിട്ട് സൗണ്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഫ്രണ്ട് ലോഡിൻ്റെ ഫുള്ള് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുകയാണ് ഓൾറെഡി. ഇതാണ് ഉൾഭാഗമൊക്കെ ഇങ്ങനെ വരുന്നത്. പലരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നമ്മളത് നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ കാണിക്കുന്നതാണ്. ഇതാണ് വാഷിംഗ് മെഷീൻ്റെ അകത്ത് വരുന്ന ടബ് എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മൾ തുണിയിട്ടിട്ട് അലക്കുന്നത്. അപ്പോൾ ഇത് തുണിയിട്ട് അലക്കുന്ന ടൈമിൽ ഓവർ സൗണ്ട് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ഈ കാണുന്ന പാട് കണ്ടോ, ഇത് നമ്മൾ ഈ ടബിൻ്റെ സപ്പോർട്ടറിൻ്റെ ഇതാണ്. അതേപോലെ തന്നെ പുറകിൽ ഒരു സപ്പോർട്ടർ വരികയാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ സപ്പോർട്ടർ വരുന്നത്. ടബിനൊരു സപ്പോർട്ടർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരാണ് നമ്മൾ ടെക്നിക്കൽ പറയുന്നത് ടബ് സ്പൈഡർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഈ സാധനമാണത്. ഇതിൻ്റെ തേയ്മാനം ഇത് പൊട്ടിപ്പോവുക അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അൺബാലൻസ് ആയി പോകും ടബ്. അൺബാലൻസ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ സൗണ്ട് ഉണ്ടായിരിക്കും. അതേപോലെ ജർക്കിങ് ഉണ്ടാവുമായിരിക്കും. മൊത്തത്തിൽ മെഷീൻ ഒരു സ്ഥലത്ത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ വരുമ്പോഴേക്കും പുറത്തേക്ക് എത്തും. അത്രയും ജർക്കിങ് ആയിരിക്കും. മൊത്തത്തിൽ വൈബ്രേഷൻ കൂടും. അതേപോലെയുള്ള പ്രോബ്ലങ്ങൾ കൂടുതൽ വരും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രോബ്ലം. ഇതിൻ്റെ പേരാണ് ടബ് സ്പൈഡർ എന്ന് പറയുന്നത്. ഫ്രണ്ട് ലോഡ് എല്ലാ മെഷീനും വരുന്നതാണ്. ഫ്രണ്ട് ലോഡ് മാത്രമല്ല, അതേപോലെ ടോപ്പ് ലോഡ് ചില മോഡലിനും ഇതുപോലത്തെ സ്പൈഡർ വരുന്നുണ്ട്. ഇതിൻ്റെ പഴയ ടബ് സ്പൈഡറിൻ്റെ പഴയ അവശിഷ്ടങ്ങളാണിത്. ഇത്ര ഭാഗമേ ഉള്ളൂ. ഇതേപോലെ ദ്രവിച്ച് പോവുക ചെയ്യാം. ഇതിങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോയി ഇങ്ങനെയുള്ള ഉണ്ടായിരുന്ന സാധനം തന്നെയാണ് അത്. ഈ സോപ്പിൻ്റെ ഇതൊക്കെ പാടെ അടിഞ്ഞ് അങ്ങനെ ദ്രവിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മെഷീൻ സൗണ്ടൊക്കെ ക്ലിയറായി ഫുൾ പക്കയും. നമ്മളങ്ങനെ ടബ് സ്പൈഡർ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റി ഒക്കെ സെറ്റ് ചെയ്തത് അപ്പോൾ ഓണാക്കിയിരിക്കുകയാണ്. അപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി. ഇപ്പോൾ നല്ല സൗണ്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു പുതിയ മെഷീൻ ഓണാക്കുന്ന പോലെയുള്ള എഫക്റ്റാണ് ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുക. ഇത് ആ സൗണ്ട് ഓവറായിട്ട് വരുമ്പോൾ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടബൊക്കെ ഉരഞ്ഞ് ആകെ ഇതായി പോകും. ടബും കൂടി മാറ്റേണ്ടി വരും. പിന്നെ ബെയറിങ് ഇതെല്ലാം കംപ്ലൈൻ്റ് ആയിരിക്കും. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിങ് നല്ല സ്മൂത്ത് ആയിരിക്കും. ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ ടെക്നീഷ്യന്മാർ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.